ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനമാണെന്നും ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണെന്നൊക്കെ നമുക്കറിയാം. എന്നാൽ മെയ് 12 പ്രത്യേകത നമ്മൾ എത്ര പേർക്കറിയാം? ഫ്ലോറൻസ് നൈറ്റിംഗേൽ ചരിത്രം വിളക്കേന്ത്യ വനിത എന്ന ബഹുമതിയോടുകൂടി വിശേഷിപ്പിക്കുന്ന ആ മഹത് വ്യക്തിയുടെ ജന്മദിനം മെയ് 12 ലോകമെമ്പാടും ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. ഈ ഒരു COVID-19 പശ്ചാത്തലത്തിൽ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ 4 ചുവരുകൾക്കുള്ളിലേക്കും നമ്മുടെ മാസ്കിനുള്ളിലേക്കും ഒക്കെ ഒതുങ്ങുമ്പോൾ നഴ്സസ് ആർ റിയൽ സ്പെഷ്യൽ അല്ലേ? നഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഈ ലോക ജനതയുടെ ഹൃദയമിടിപ്പിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാർക്കും വി വിഷ് എ ഹാപ്പി നഴ്സസ് ഡേ. Hi everyone, myself Renu Pauli. I completed my nursing from Jubilee Mission College of Nursing in between 2012 to 2016 and I was so proud to say that I was one among Nightingales. Right now I am working as a staff nurse in Rajgiri Hospital, Alwa. ഈ ഒരു മെയ് 12, 2020 നഴ്സസ് ഡേ ആഘോഷിക്കാൻ പോകുന്ന ഈ സുദിനത്തിൽ ഞാൻ എൻ്റെ ലൈഫിൽ ചെറിയൊരു ഇൻസിഡൻറ്റ് ഇവിടെ നിന്ന് ഷെയർ ചെയ്യാണ് നിങ്ങളോട് കൂടെ. ജോയിൻ ചെയ്ത് കഴിഞ്ഞ വിത്തിൻ ഒരു 1 month I was assigned to a patient with having breathing difficulties. Saturation was 85 nearly. ഡോക്ടർ എന്നോട് നെബുലൈസേഷൻ along with ഓക്സിജൻ അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഓക്സിജൻ അഡ്മിനിസ്റ്റർ ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഞാൻ കേട്ടില്ല, ഞാനത് ചെയ്തില്ല. ഏറ്റവും സാച്ചുറേഷൻ ഡ്രോപ്പ് ഉണ്ടായി. സീനിയർ കൺസൾട്ടൻ്റ് അത് അറിഞ്ഞു. ആൾ വന്ന് എന്നെ നന്നായി ഫയർ ചെയ്തു. ദാറ്റ് വാസ് ഫസ്റ്റ് ഡേ വിച്ച് ഐ ക്രൈഡ് ലോട്ട് ഇൻ രാജഗിരി. ആ തെറ്റ് ഞാൻ എൻ്റെ ഭാഗത്തുള്ളതാണെന്ന് മനസ്സിലാക്കി റിയലൈസ് ചെയ്ത് ആ തെറ്റിനെ അതിന് ശരിയാക്കാം, എന്തൊക്കെ ചെയ്യണമായിരുന്നു, ഒരു നേഴ്സ് ഇനീഷ്യൽ അസസ്മെൻറ്റിൽ എന്തൊക്കെ ചെയ്യണം, ഈവൻ ഡോക്ടേഴ്സ് മിസ്സായാൽ പോലും നമ്മൾ എന്തൊക്കെ അവരോട് ചോദിച്ച് ചെയ്യണമെന്ന് ഞാൻ നന്നായി മനസ്സിലാക്കിയായിരുന്നു. ആൻഡ് ഐ വാസ് സോ പ്രൗഡ് ടു സേ ദാറ്റ് അന്ന് എൻ്റെ സീനിയർ കൺസൾട്ടൻസ് കോൾ ചെയ്ത് ആ സാറിൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ എല്ലാ പ്രൊസീജിയേഴ്സും അസിസ്റ്റ് ചെയ്യാൻ ആളുടെ കൂടെ ഞാൻ നിൽക്കാറുണ്ട്. ഈവൻ ഇൻക്യുബേഷൻ, വെന്റിലേറ്റർ അസിസ്റ്റിംഗ്, സിക്ക് കേസസ് ലൈക്ക് RTA, പൾമണറി ബ്രീത്തിങ് ഡിഫിക്കൽറ്റി എല്ലാം സർ ഈവൻ കടയിൽ അവസ് പോലും ആ ഒരു സീനിയർ കൺസൾട്ടൻ്റ് ഇപ്പോൾ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ പേഴ്സണലി ജസ്റ്റ് കെയിം ആൻഡ് സെറ്റ് മീ ദാറ്റ് യു ആർ ഗുഡ് നേഴ്സ്. സോ നമ്മുടെ ലൈഫിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ട്, ലൈക്ക് അപ്സ് ആൻഡ് ഡൗൺസ്. ഇപ്പോൾ വേണമെങ്കിലും ഉണ്ടാവും, ഡൗൺസ് ഉണ്ടാവും. നമ്മൾ ഒരിക്കലും നമ്മൾ നമ്മുടെ ഒരു ഹോപ്പ് കൈവിടരുത്. വി ക്യാൻ ആൻഡ് വി നീഡ് ടു ഡു ഇറ്റ് ബിക്കോസ് ദാറ്റ്സ് അവർ പ്രൊഫഷൻ. സോ ഐ വിഷ് ഓൾ ഓഫ് യു ദ വെരി ബെസ്റ്റ്. ദാറ്റ് ഇനി എല്ലാം വരുന്ന ജനറേഷൻസ് നിങ്ങളുടെ കയ്യിലാണ്. സോ നിങ്ങൾ ഞങ്ങളായിട്ട് നന്നായി ചെയ്യുക, നല്ല രീതിക്ക് എത്താം, നല്ല രീതിക്ക് ഫെയിമിടാക്കാം. നമ്മുടെ നഴ്സിംഗ് പ്രൊഫഷൻ എസ്പെഷ്യലി മാക്സിമം ഫ്ലറിഷ് ചെയ്ത് നമ്മളാൽ പറ്റുന്നത് നന്നായി നമ്മുടെ സൊസൈറ്റിക്ക് നമ്മുടെ സമൂഹത്തിന് ചെയ്യുന്ന നല്ല രീതിയിൽ വളരട്ടെ. ആൻഡ് ട്രൈ ടു ബി എ വോയിസ് ടു ലീഡ് ഇൻ യുവർ പ്രൊഫഷൻ. സോ ഓൾ ദ വെരി ബെസ്റ്റ് വിഷസ്. മെയ് 12 ലോക നേഴ്സസ് ദിനം. ഒരുപക്ഷെ നമ്മളാരും തന്നെ ഇതുവരെ ഓർമ്മിക്കാത്തൊരു ദിവസമാണ് ഈ നേഴ്സസ്. കൊറോണ വന്ന് നമ്മുടെ ഒക്കെ ഇടയിലുള്ള ആളുകൾക്ക് രോഗം പിടിപെട്ട് അതുപോലെ ലോകത്തിൻ്റെ നെറുകയിൽ കയറി നിന്ന്, അതിൻ്റെ പേര് പോലെ തന്നെ അത് ലോകത്തിൻ്റെ നെറുകയിൽ കയറി നിന്ന് അതിൻ്റെ താണ്ഡവ നൃത്തം ആടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നേഴ്സുമാരെ, പ്രത്യേകിച്ചും ആരോഗ്യ പ്രവർത്തകരെ, നേഴ്സുമാരെ നമുക്ക് ഒരു കാരണവശാലും മറന്നു പോകാൻ സാധിക്കാത്ത ഒരവസ്ഥാവിശേഷമാണ്. ഊണും ഉറക്കവുമില്ലാതെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഈ രോഗികൾക്ക് വേണ്ടി അവരുടെ കൂടെ നിന്ന് ജോലി ചെയ്യുന്നതാണ്. പക്ഷേ ജോലിയേക്കാൾ ഉപരി അവരുടെ ഒരു സഹോദരങ്ങളെ പോലെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന നേഴ്സുമാരെ നമുക്ക് മറന്നു പോകാൻ ഇനിയുള്ള നമ്മുടെ മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തിൽ ഇനി ഈ ഒരു വിഭാഗത്തെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. ജൂബിലി മിഷൻ കോളേജ് ഓഫ് നഴ്സിംഗിലെ 4th ഇയർ നഴ്സിംഗ് സ്റ്റുഡൻസ് ഒരുക്കിയ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സ്വന്തം ജീവനെയും സ്വന്തം ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ആ മാലാഖമാർ എന്നും ഒരു നല്ല മാതൃക തന്നെയാണ്. കൊറോണയല്ല, ഏത് മഹാമാരി വന്നാലും അവരെ തകർക്കാൻ കഴിയില്ല. കാരണം സ്നേഹിക്കാനും പരിചരിക്കാനും അവർ എന്നും എപ്പോഴും സന്നദ്ധരാണ്. എല്ലാവർക്കും ഹാപ്പി നഴ്സസ് ഡേ. താങ്ക് യു.